കേന്ദ്ര സർക്കാർ പറയുന്നത് അപ്പാടെ ശരിയെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ക്രിസ്ത്യാനികൾ ഇവിടെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയൊരാക്രമണമല്ലത്, ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി ആക്രമിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ പല മേഖലകളിലും ആക്രമണത്തിനിരയാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെതിരായിട്ട് ആലഞ്ചേരി പിതാവ് അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നതിനെതിരായിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാടിൽ കേസുകൾ കൊടുത്തിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അവിടെ ഡൽഹിയിൽ സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് നിലയിൽ ഞങ്ങൾ സാൻ ഗോൻസ്വാമി ജയിലിൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അദ്ദേഹം അവിടെ മരണപ്പെട്ടപ്പോൾ അതിനെതിരായിട്ടും അതിശക്തമായ സമരം നടത്തിയതാണ് കത്തോലിക്ക കോൺഗ്രസ്. അപ്പോൾ ക്രിസ്ത്യാനികളോട് പീഡിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ഇപ്പോൾ മാത്രമാണ് ക്രിസ്ത്യാനികൾ പീഡിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു വാദഗതി ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നത് കണക്കിലെടുത്ത് കയ്യിലുണ്ട്? 2014 ഈ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള കണക്കിന്റെ കണക്കെടുത്ത് നമുക്ക് പരിശോധിക്കാം, വയലൻസിന്റെ സ്വഭാവം നമുക്ക് പരിശോധിക്കാം. ടോണി, ഇപ്പോൾ മാത്രമല്ല പീഡിപ്പിക്കപ്പെടുന്നതെന്ന് അങ്ങ് പറയുന്നു. 2014 മുതൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഓരോ വർഷവും രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരായി നടന്ന ആക്രമണങ്ങളുടെ FIR വിശദാംശങ്ങൾ എടുത്താൽ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ. ടോണി, താങ്കൾ കേൾക്കുന്നില്ലേ? അപ്പോൾ അത് നടന്ന സമയത്ത് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് UPA സർക്കാരായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഇന്ത്യ എല്ലാവരും ആദരിക്കുന്ന മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് അവിടെ ആ ആക്രമണം ഉണ്ടായത്. അതുപോലെ നവീൻ പട്നായിക്ക്, അദ്ദേഹം നല്ലൊരു എല്ലാവരെയും അംഗീകരിക്കുന്ന, ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയൊക്കെ അംഗീകരിക്കുന്ന നേതാവാണ് നവീൻ പട്നായിക്ക്. അതുപോലെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മുന്നോട്ട് നയിച്ച നേതാവാണ്, പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പീഡനങ്ങൾ നടന്നു കഴിഞ്ഞപ്പോഴും അതൊക്കെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണെന്നോ കേന്ദ്ര ഗവൺമെൻറ് നടത്തിയൊരു നരവേട്ടയാണെന്നോ നവീൻ പട്നായിക് നടത്തിയൊരു നരവേട്ടയാണെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ടോണി ജോസഫ് ഇത് നടത്തിയത് ആരാണ്? ഇവിടെ ഈ ടോണി ജോസഫ് ഇതൊക്കെ നടത്തിയത് ആരാണ്? നമ്മൾ അംഗീകരിക്കുന്ന ഒരു വിഭാഗമാണ് ഹൈന്ദവ സഹോദരർ. കാരണം ഒരു സെക്കൻഡ്, ഞാനൊന്ന് കട്ട് ചെയ്യാം. ഞാൻ പറയുന്നത് അദ്ദേഹം അങ്ങോട്ട് ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ ന്യൂനപക്ഷം അദ്ദേഹം കേൾക്കുന്നില്ല.